അവൻ ഞാനല്ല. നമുക്ക് അവരുടെ വരാം. പ്രിയപ്പെട്ട അനി, നീ ഞാൻ ഒന്നാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. രണ്ടായതൊക്കെ ഒന്നാണെന്ന് തോന്നുന്നത് ഉറക്കമില്ലായ്മ കൊണ്ടാണെന്നാണ് പത്നി പറയുന്നത്. ഇന്നലെ കണ്ണാടി നോക്കി ഞാൻ മറ്റൊരാളെ കണ്ട് നിലവിളിച്ചെന്നും ലൈറ്റ് അണച്ച് കിടന്നപ്പോൾ അവളുടെ കൂടെ ഞാനല്ല, ഞാൻ ശരിക്കും മറ്റൊരാളാണെന്ന് ഇടയ്ക്കിടെ പെരുവിറുത്തെന്നും അവൾ പറഞ്ഞു. കവലയിൽ വെച്ച് കുമാരനെ കണ്ടപ്പോൾ അവൻ ഒരാളല്ല പലരാണെന്ന് ഞാൻ പറഞ്ഞു പോലും. ഇപ്പോഴത്തെ ഇടവഴികൾക്കൊക്കെ പെരുവഴിയുടെ വീതിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഉറക്കമില്ലാത്തത് വിശപ്പില്ലായ്മ കൊണ്ടാണെന്നും എനിക്കറിയാം. എങ്ങനെ ഉറങ്ങും? അകത്തേക്ക് എന്തൊക്കെയോ പൊട്ടിത്തെറിക്കുന്നു. അവരൊന്നും പുറത്തേക്ക് ചിതറുന്നില്ല. ഒരു ഹെൽമെറ്റിനുള്ളിൽ വെച്ച് തകർന്നു പോയ തലയോടിൻ്റെ കഷണങ്ങളായി അവ അകത്തു തന്നെ കിടക്കുന്നു. ഉള്ളതുള്ളതുപോലെ പറഞ്ഞാൽ എന്തോ ഒന്നുണ്ടായിരുന്നു, അതാണ് കളഞ്ഞു പോയത്. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഒറ്റയ്ക്കുള്ളൊരു യാത്രയിൽ ഏണും കോണും തിരിഞ്ഞ് മുഴുവനാകും മുമ്പാണ് ആ കോപ്പ് കൈവിട്ടു പോയത്. ആകാശത്ത് നിന്നും പിടിയിലൊതുക്കാൻ ശ്രമിക്കാൻ കമിഴ്ന്നു കിടന്ന മണക്കാടിൻ്റെ മറഞ്ഞ പുക്കിൽക്കുടിയിൽ ഒളിക്കാൻ തലകൊഴുത്തിയ ഒരൊട്ടക പക്ഷിയുടെ കൊക്കിൽ ഉണ്ടായിരുന്നെന്ന് കാണിച്ചത്. പഴയൊരു സുൽത്താൻ്റെ മഞ്ഞയും ചുവപ്പും കലർന്ന അരമനയിൽ സുന്ദരി പെണ്ണുങ്ങളുടെ അരക്കെട്ടിനൊപ്പം ചലിച്ച പടിയരഞ്ഞാണത്തിൽ അതിൻ്റെ മുത്തുകൾക്ക് എന്തൊരു തിളക്കമായിരുന്നു. വീനസ് വീനസ് എന്ന ആർപ്പുവിളികൾക്കിടെ ഞാൻ മാത്രം ഓർമ്മിച്ച മുറിഞ്ഞ കൈത്തണ്ടയിൽ അതങ്ങനെ കിലുങ്ങുന്നുണ്ടായിരുന്നു. കളിപ്പാട്ടങ്ങൾ പോലെ ചിതറിക്കിടന്ന ചെറുവീടുകളിലൊന്നിൽ അതങ്ങ് കയറി ഒളിക്കുന്നതും ഞാൻ കണ്ടതാണ്. പച്ചച്ച ഒരു കുന്നിൻ്റെ വേരുകൾക്കിടയിൽ പഴക്കം ചെന്ന ഒരാർച്ചിൻ്റെ മുറിഞ്ഞ കമ്മിക്കാലിൽ പഴയ ജലത്തടവറയിൽ ശ്വാസം മുട്ടിയപ്പോൾ മകളെ മകളെ എന്ന് കുമിളകളായി പുറത്തു വന്ന നിലവിളിയിൽ വർഷങ്ങളായി മണ്ണിൽ മറഞ്ഞ് പഴച്ചാറിനെ ലഹരിയാക്കാൻ നരകിച്ച് പണ്ടാരമടങ്ങിയ ഒരു വീഞ്ഞുപട്ടിയിൽ കൃത്യതയുടെ ഭാരത്തിൽ സ്വയം മറന്നു തൂങ്ങി കോമാളിയായി തീർന്ന ഒരു കാഴ്ചക്കരികാരത്തിൽ തിരിഞ്ഞു നിന്നതുകൊണ്ട് മാത്രം കാണാതെ പോയ ഒരലമാരിയുടെ ചെറുചെപ്പിൽ ഒരുക്കി വച്ച മേശയ്ക്ക് ഒരു പുറമിരുന്നപ്പോൾ മറുവശത്ത് മറന്നുപോയ മൂന്ന് നാല് വെള്ളിത്തൊട്ടിൽ ഒക്കെയും ഒക്കെയും തീരുംതോറും നിറയുകയും നിറയുന്തോറും തീരുകയും ചെയ്യുന്ന നിലാവ് പോലെ ഒരിക്കലും മുഴുവനായി വെളിപ്പെടാത്ത ഇരുട്ടിനന്ന് അങ്ങോട്ട് പ്രായമായിരുന്നില്ല. ലഹരിയിൽ മുങ്ങിപ്പോയ ഓർമ്മ തിരികെ വന്നിരുന്നെന്നാണ് തോന്നുന്നത്. ഒട്ടും ഓർക്കാത്ത ഒരിടം അപ്പോഴാണ് കണ്ടത്. പഴയ പട്ടണമെങ്കിലും ഉള്ളത് പറഞ്ഞാൽ അത്തരമൊരു കാട് അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. വഴിതെറ്റിൽ നിന്ന് ഇതിലേക്കായി മരക്കൊമ്പുകൾ കുലുക്കി അത് ഇങ്ങോട്ട് വരുന്നതാണെന്നായിരിക്കും ഇപ്പോൾ തോന്നുന്നത്. ഓ, ഒന്നുമില്ലെന്നൊരു കാടല്ലേ. നിറങ്ങൾ പലതുള്ള തുണികൾക്ക് പകിട്ടു പോയതിനാൽ അകം പുറം ആവുന്നത്ര വെളിപ്പെട്ടേക്കാമെന്ന് വെച്ചു. കാടിനുള്ളിൽ ഒരാറ ഇരമ്പിപ്പായുന്ന വെള്ളത്തിനരികിൽ നനഞ്ഞ ഉടുപ്പിനുള്ളിലേക്ക് നുഴഞ്ഞു കയറുന്ന നശിച്ച കുറുമ്പൻ പുല്ലുകൾ, അടുത്തൊരു ഇടങ്ങേറ് ഗുഹ. പുല്ലുകളുടകഞ്ഞ് ചെന്നപ്പോൾ ഇളകിപ്പോയെങ്കിലും വായ് മൂടിയിരുന്ന കല്ല് കാവൽക്കാരൻ്റെ മുഖം ചുളിച്ച് കുഴിഞ്ഞൊരു നോട്ടം. ഒരിക്കൽ കണ്ട് മറഞ്ഞെങ്കിലും അറിയായ്മയുടെ കൗതുകം ബാക്കി വെച്ചു പോയ ഒരപരിചിതനെ പോലുണ്ട്. അകത്തേക്കൊരു വിളി അങ്ങോട്ട് തന്നെ നടന്നു. അറിയാനാവാത്ത ദൂരം, തിരശ്ചീനമായ ആഴം. അന്നോളം കൂടെ കൂടിയതെല്ലാം അവിടെ അഴിച്ചു വച്ച് ഉള്ളിനുള്ളിലേക്ക് വളഞ്ഞു തിരിഞ്ഞൊരു പോക്ക്, ഒരു പോക്ക്. മറുപുറത്തെത്തുമെന്ന് കരുതിയതേയില്ല. ഡാരണി, ഞാനിപ്പോൾ അയാളല്ല, മനഃപൂർവ്വമല്ല, എങ്കിലും അത് ഞാൻ മറന്നു വച്ചതുമല്ല. എങ്കിലത് എനിക്കിപ്പോൾ നീയാവാം, മറ്റാരുമാവാം, നിന്നെ പ്രേമിക്കുന്ന കൊച്ചുറാണിയുമാവാം.
തകർന്നു പോയത് കൊണ്ട് മാത്രം പേരില്ലാതെ പോയ ഈ ഉരുവങ്ങളിൽ നിന്ന് നമുക്ക് പുതിയതെന്തെങ്കിലും ഉണ്ടാക്കി പേരിട്ട് വിളിക്കാം.